ധീരജിന്റെ ധീരജിന്റെ ഇടനെഞ്ചിലേക്ക് കത്തി കുത്തിക്കേറ്റിയ ആളെ പറ്റി നിങ്ങളുടെ കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞ കാര്യം എന്താണെന്ന് ഇന്നും ഇവിടെയുണ്ട്. നിങ്ങൾ മറന്നുപോകരുത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോരക്കറ പടർന്നിട്ടുള്ള ഖദർ കോൺഗ്രസ് ആണ് ധരിക്കുന്നത്. 20,000-ൽ അധികം സിഖുകാരെയാണ് നിങ്ങളുടെ മുൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കൊന്നു തള്ളിയിട്ടുള്ളത്. ഗുജറാത്തിൽ 1,000 കടന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരൻ അഹിംസയെ പറ്റി പ്രസംഗിക്കേണ്ട. ഇനിയും കൊല്ലുമെന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരാണ്. 7 വർഷമായി പറയട്ടെ. 7 വർഷമായി സി പി എം കേരളത്തിൽ ആയുധം താഴെ പറയട്ടെ. എന്റെ കുട്ടികളാ നികേഷ്, ഇത് ശരിയല്ല. അയാളെ മ്യൂട്ട് ചെയ്യണം. കൈതോലപ്പായും ഇന്നോവ കാറും കോഴിക്കോട് ആലുവയും മത്തിക്കറിയും പോലെ ഒട്ടും സ്യൂട്ടാവാതെ പൊട്ടിപ്പാളി സായപ്പോൾ ശക്തിധരൻ പുതിയ ഉടായിപ്പുമായി ഇറങ്ങി. കെ സുധാകരനെ കൊല്ലാൻ സി പി എം ആളെ അയച്ചു എന്നതാണ് മൂപ്പരുടെ പുതിയ ആരോപണം. ഭൂലോക വിഡിത്തം. പൊന്മുട്ടയിടുന്ന താറാവിനെ ആരെങ്കിലും കൊല്ലുമോ? അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടി ആരെങ്കിലും ആളയക്കുമോ? സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കെ സുധാകരൻ ഒരു പൊന്മുട്ടയിടുന്ന താറാവ് തന്നെയാണ്. കേരളത്തിലെ സി പി എമ്മിൻ്റെ മുഖ്യ എതിരാളികളിൽ ഒന്നായ കോൺഗ്രസിനെ താൻ തന്നെ തകർത്തോളാം എന്നും പറഞ്ഞ് കച്ച കെട്ടിയിറങ്ങിയ ഒരു നേതാവിനെ എന്തിനാണ് സി പി എം ഇല്ലാതാക്കുന്നത്? മുമ്പ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതിൻ്റെ ഗർവ് തീർക്കാൻ വേണ്ടിയും കെ സുധാകരനെയും കോൺഗ്രസിനെയും ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയും ശക്തിധരൻ അതിബുദ്ധി കാണിച്ചതാണ്. ബി ആർ എം ഷഫീർ ഒന്ന് ബൂസ്റ്റ് ചെയ്തതിൻ്റെ ക്ഷീണം വേറെയുണ്ട് സുധാകരന്. അതിനിടയിലാണ് ശക്തിധരൻ്റെ പുതിയ വെളിപ്പെടുത്തൽ ചാനൽ ചർച്ചയാവുന്നത്. ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ പ്രേംകുമാർ കാര്യങ്ങൾ എന്താണെന്ന് നല്ല വെടിപ്പായിട്ട് പറയുന്നുണ്ട്. ശക്തിധരൻ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ 3-4 ദിവസമായിട്ട് മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ആളുടെ ഏതെങ്കിലും ഒരു നിങ്ങൾ പറയുന്ന വെളിപ്പെടുത്തൽ, അത് വെളിപ്പെടുത്തൽ പോലും അല്ല, വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ഫാക്ട്സ് പറയുന്നതിനാണ്. ഇത് യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ ഒരു കഥയുടെ, അതായത് നമ്മൾ സാധാരണ കാര്യം പറയുക, വസ്തുത പറയുക, കഥ പറയുക. കഥ പറയുമ്പോഴും ഉണ്ടാവേണ്ടുന്ന ഒരു ഒരു ഫാക്ച്വൽ എലിമെന്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. ഒരു ഫാക്ച്വൽ എലിമെന്റ് ഉണ്ട്. അതായത് മഹാത്മാഗാന്ധി ജീവിച്ചിരിക്കുന്ന കാലത്തെ മഹാത്മാഗാന്ധിയെ പറ്റി കഥ പറയാൻ പാടുള്ളൂ. 1800-18 നൂറ്റാണ്ടിലൊരു കഥ പറയുമ്പോൾ മഹാത്മാഗാന്ധി എന്ന് പറഞ്ഞാൽ ആ കഥ പോലും തെറ്റാണ്. അത്തരം കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാത്ത ഒരു കഥയുമായിട്ടാണ് അയാൾ ആദ്യം വന്നത്. അങ്ങനെ കഥ കൊണ്ടുവരാനുള്ള കാരണവും ശക്തിധരൻ ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇംഗ്ലീഷ് വേരിയ പോസ്റ്റിന്റെ അവസാനം പറയേണ്ട അതെന്താണെന്ന് വെച്ചാൽ, എന്നെ നിങ്ങളെല്ലാവരും കൂടെ ചീത്ത പറയുന്നു, അതുകൊണ്ട് ഞാൻ ഇനിയും പറയും, ഇത് നിർത്തിക്കോളൂ അല്ലെങ്കിൽ ഞാൻ ഇനിയും പറയുമെന്നാണ്. അതിനകത്ത് നമുക്ക് ഒരു കഥയുടെ കൃത്യത പോലും ഇല്ലാതെ ഇന്നോവ ഇറങ്ങാത്ത കാലത്ത് ഇന്നോവയുടെ ഇടുക്കിയിൽ വെച്ച് കൊണ്ടുപോയി എന്ന് പറയാ, അർദ്ധരാത്രിയിൽ കലൂരിൽ നിന്ന് ഒരാൾ പോയിട്ട് കൈതോലപ്പായ എടുത്തുകൊണ്ട് വന്ന് പൊതിഞ്ഞു വെച്ചു എന്ന് പറയാ, നമുക്ക് ദേശാഭിമാനി ഓഫീസിൽ നിന്ന് 2 കോടിയോ 10 കോടിയോ ഒളിപ്പിച്ച് കടത്തണമെങ്കിൽ പൊതിയാൻ എന്തൊക്കെ സംവിധാനങ്ങൾ അവിടെ ഉണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. പത്രക്കെട്ടുകൾക്കിടയിൽ വെക്കാം, അവിടെ കാർഡ്ബോർഡ് ബോക്സ് ഉണ്ട്, എന്തൊക്കെ സാധനങ്ങളുണ്ട്. മൂന്നാമത്തെ നോക്കൂ, നിങ്ങൾ പിണറായി വിജയൻ എന്ന അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു തരത്തിലും വിശ്വാസയോഗ്യമല്ലാത്ത ഒരു പ്രൊഫൈലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ദേശാഭിമാനി പ്രവർത്തകരെയും കൂട്ടിയിട്ട് ഇത്രയും വലിയ ഒരു കാശ് എണ്ണി തെറ്റപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നതിനുള്ള കഥയിൽ പോലും ഇല്ലാത്ത, കഥയിൽ പോലും കാണാത്ത ഒരു ഒരു എന്താ പറയാ, പച്ചക്കള്ളത്തരം. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ജനശക്തി എന്ന് പറഞ്ഞ ശക്തിധരന്റെ മാഗസിനെ പറ്റി നമുക്കറിയാം. അതിൽ വർഷങ്ങളോളം നമ്മളെ ഈ എന്താ പറയാ, എടപ്പാളിന്റെ തൊട്ടപ്പുറത്തുള്ള കാളാച്ചാലിലുള്ള ഒരാളുടെ വീട് വരെ കാണിച്ചുകൊണ്ട്, അത്ര വലിയ വീടൊന്നുമില്ല, അതാണ് അതിന്റെ വേറെ രസം. ഇതാ പിണറായി വിജയന്റെ വീട് എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയനും കുടുംബത്തിനെതിരെ എല്ലാവിധ അസത്യ കഥകളും പ്രചരിപ്പിച്ച കൂട്ടത്തിൽ ഒരിക്കലും പറയാതിരുന്ന ഏറ്റവും പ്രഹരശേഷി സുധാകരൻ ഈ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. മറ്റു ചാനലുകളെങ്കിലും ചർച്ച ചെയ്തതാണ്, കേരളവും ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഇന്നത്തെ പ്രധാനപ്പെട്ട ജി ശക്തിധരന്റെ ആക്ഷേപം, അത് സുധാകരനെ കൊല്ലാൻ ആളെ അയച്ചിരുന്നു എന്നുള്ളതാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ഇന്ന് സി പി ഐ എം പോകേണ്ടത്. ബി ആർ എം ഷഫീർ 4 മാസം മുമ്പ് ഒരു ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത് കെ സുധാകരൻ ആരാണെന്ന് അറിയണമെങ്കിൽ തന്റെ ഇ പി ജയരാജനോട് തലയ്ക്ക് പിറകിൽ തടവി നോക്കൂ എന്ന് പറഞ്ഞ കെ സുധാകരന്റെ ഏറ്റവും അടുത്ത അനുയായിയുള്ള കേരളത്തിൽ ഇന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. 1% പോലും വിശ്വാസ്യത ഇല്ലാത്ത, വിശ്വാസ്യത നശിപ്പിച്ചു കഴിഞ്ഞ. കാരണം ഇന്നലെ അദ്ദേഹം പറയുന്നത് ഞാൻ ഫേസ്ബുക്ക് അവസാനിപ്പിക്കുകയാണെന്നാണ്. ഇന്നലെ ഫേസ്ബുക്ക് അവസാനിപ്പിക്കുന്നു. കാരണം എന്താണ്? സൈബർ അറ്റാക്ക് കാരണം ഫേസ്ബുക്ക് അവസാനിപ്പിക്കുന്നു. എന്നിട്ട് പകരം എന്താണെന്നറിയോ, യൂട്യൂബ് ചാനൽ തുടങ്ങും. അവിടെ സൈബർ അറ്റാക്ക് പറ്റില്ലേ? നിങ്ങൾ പബ്ലിക് സ്ഫിയറിലാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയും സൈബർ അറ്റാക്ക് ഉണ്ടാകാം. എന്നിട്ട് അതിന്റെ പിറ്റേ ദിവസം പിന്നെയും ഫേസ്ബുക്കിൽ അതിലും വലിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്നു. പറയുന്ന കാര്യങ്ങളിൽ ഒന്നും തന്നെ ഒരുവിധ ഫാക്ച്വൽ എലിമെന്റും ഇല്ലാതെ മനസ്സിൽ തോന്നിയ മറുനാടൻ ഷാജൻ ഇതിനേക്കാൾ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. ഭദ്രമായി പറഞ്ഞ പോലെ സ്പെസിഫിക് ആയി പറയാതെ പറയുന്നതുകൊണ്ടാണ് വിശ്വാസമില്ലാത്തത്.
കണ്ണൂരിൽ വളരെ എന്താ പറയുക വളരെ വളരെ വയലന്റ് ആയ ഒരു പൊളിറ്റിക്സിന്റെ ഒരു ട്രഡീഷൻ ഉണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തുണ്ടായിരുന്നു. പക്ഷെ നൌഷാദ് അലി ചെയ്യുന്നത് പോലെ കണ്ണൂര് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വയലൻസ് ആണ് എന്നുള്ള നറേഷൻ അത്യന്തം അപകടകരമാണ്. അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആ ഒരു അവരുടെ അഭിപ്രായത്തിനോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. നികേഷ് എന്തുകൊണ്ട് അതിനെ ഡിസഗ്രി ചെയ്തില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. രണ്ടാമത്തത് നൌഷാദ് അലി പറഞ്ഞതിനോട് പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ, ശക്തിധരനെ പോലെയുള്ള ആളുകൾ സി പി എമ്മിനെ രക്ഷിച്ച് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നൌഷാദ് അലിയുടെ വാക്കുകൾ എടുത്താൽ കോർപ്പറേറ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിമപ്പണി ചെയ്യുന്ന ആളുകൾ, അത് ആരായിരുന്നാലും ആരെ ഉദ്ദേശമായിരുന്നാലും, അവരൊക്കെ സി പി എമ്മിനെ നശിപ്പിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് സി പി എമ്മിനെ നശിപ്പിക്കുന്ന ആൾക്കാരെ അല്ലേ? സി പി എമ്മിനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന ജി ശക്തിധരനെ അല്ലല്ലോ നിങ്ങൾ എടുത്ത് നടക്കേണ്ടത്. ഒരു കാര്യം പറയുമ്പോൾ എന്തെങ്കിലും ഒരു തരത്തിലുള്ള കോമൺ സെൻസ് ലോജിക് അപ്ലൈ ചെയ്യാൻ പറ്റണ്ടേ? ഇതാണ് കോൺഗ്രസും ശക്തിധരനും എത്തിയിരിക്കുന്ന അവസ്ഥ. ഇവര് ഭയങ്കര ക്ലാസിക്കൽ മാർക്സിസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. റെഡ് ഫോർട്ടിലൂടെ ചെമ്പട മാർച്ച് ചെയ്യുന്ന കാര്യമാണെന്ന് പറയും. പക്ഷെ കെ സുരേന്ദ്രന് വേണ്ടുന്ന, സംഘപരിവാറിന് വേണ്ടുന്ന ആയുധങ്ങളും അവസരങ്ങളും ഒരുക്കി കൊടുക്കും. അവർ സംഘപരിവാറിന്റെ ഏറ്റവും ക്രൂഷ്യലായ ക്രിട്ടിക്കലായ സമയങ്ങളിലൊക്കെ അത്തരം ഘട്ടങ്ങളിൽ മിണ്ടാതിരിക്കുകയും ഇപ്പുറത്തെ എങ്ങനെ ഒരു വിശാല ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കാം മെനക്കെടാമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. തീവ്രവാദം വലതുപക്ഷത്തിന് പാദസേവ ചെയ്യുമെന്ന് പറഞ്ഞ പഴയ ഒരു ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതിന്റെ ക്ലാസിക് എക്സാമ്പിൾ ആണ് ശക്തിധരനെ പോലെയുള്ള ആളുകൾ. മ്യൂസിയം പീസസ് ആയി കഴിഞ്ഞതാണ്, ഇപ്പൊ അത് കോമഡി പീസും കൂടെ ആയി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു ഒരു മനുഷ്യൻ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും ഒരു ആധികാരികത വേണ്ടേ? അദ്ദേഹം വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ സന്തോഷ് പണ്ഡിന്റെ സിനിമ കാണുന്ന പോലെയാണ്. സന്തോഷ് പണ്ഡിറ്റ് വളരെ സീരിയസ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ കാണുന്ന നമുക്കിത് കോമഡി ആണെന്നുള്ളതാണ്. ഒരു നിവൃത്തിയും ഇല്ലാതെ, അതായത് കെ പി സി സി പ്രസിഡന്റ് പോക്സോ കേസിൽ ആജീവനാന്തം ശിക്ഷിക്കപ്പെട്ട ഒരാള് ഇപ്പോഴും എന്റെ കൂട്ടുകാരനാണെന്ന് ഒരു ഉളുപ്പും ഇല്ലാതെ പറയുന്ന ആ പാർട്ടിയിൽ അവരുടെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇഡിയുടെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന, വിദേശത്ത് പോയിട്ട് ഫണ്ട് സ്വീകരിച്ച് നാട്ടിൽ കൊണ്ടുവരാതെ വിചാരിക്കുന്നത് ശക്തിധരനെ പോലെയുള്ള, ഞാൻ പറയട്ടെ തൊട്ടു മുമ്പ് സ്വപ്നയെ കൊണ്ടുവന്നിട്ട് LDFനെ എന്താ പറയാ സ്ഥാനഭ്രഷ്ടമാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിണറായി വിജയൻ ഇന്ന് വൈകുന്നേരം രാജിവെക്കണമെന്നായിരുന്നു. ഇന്നലെ സുധാകരൻ പറഞ്ഞെന്താണെന്നറിയോ, എന്തായാലും 5 കൊല്ലം ഭരിക്കാൻ പിണറായി വിജയൻ അനുമതി കൊടുത്തിട്ടുണ്ട്. അടുത്ത തവണ UDF വന്നു കഴിഞ്ഞാൽ പിണറായി വിജയനെ കണ്ണൂരിലെ സെല്ലിലിടും, സെല്ല് മൂപ്പർ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ്. ആരാണ് അക്രമ രാഷ്ട്രീയത്തിന്റെ, പ്രതികാര രാഷ്ട്രീയത്തിന്റെ നിയമം മിസ്യൂസ് ചെയ്ത ആളുകളെ തടങ്കലാക്കുന്നത് എന്നുള്ളത് കെ സുധാകരൻ തന്നെ ഇന്നലെ കണ്ണൂരിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അടുത്ത തവണ UDF അധികാരത്തിൽ വന്നാൽ പിണറായി വിജയനെ കണ്ണൂരിലെ സെല്ലിലിടുമെന്ന്. അത് നിങ്ങൾ കേൾക്കില്ല, മാധ്യമങ്ങൾ കേൾക്കില്ല, അക്രമത്തിന്റെ ആഹ്വാനങ്ങൾ ആവില്ല. പിന്നെ ഭാണ്ഡക്കെട്ടുകൾ അഴിക്കുക എന്നുള്ളതിൽ എനിക്കതിനെ പറ്റിയുള്ള അഭിപ്രായം, അക്കാലത്ത് നടന്നിട്ട് അക്രമങ്ങൾ, ഏത് കാലത്ത് നടന്നിട്ടുള്ള അക്രമങ്ങളാണെങ്കിലും തെളിവ് സഹിതം പുറത്തു വരട്ടെ. പക്ഷെ അത് ഇങ്ങനെയല്ല പറയേണ്ടത്. ഏതോ ഒരു ജേക്കബ് 100,000 കൈക്കൂലി വാങ്ങി എന്ന് പറയാ, എന്നിട്ട് നിങ്ങൾ KJ ജേക്കബിനോട് ചോദിക്കുക നിങ്ങളാണോ അതെന്ന്. KJ ജേക്കബ് പറയാം ഞാൻ ഭാര്യയോട് ചോദിച്ചു. ഇങ്ങനെയല്ല, KJ ജേക്കബ് ആണെങ്കിൽ KJ ജേക്കബ് എന്ന് പറയണം. നാളെ ഒരു പക്ഷേ എന്റെ പേരായിരിക്കും പറയുന്നുണ്ടാവുക. ഒരു 100,000 അല്ല, ഒരു 10-50 ലക്ഷം ആണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ സമാധാനമായി. കാരണം ഞാൻ 100,000 ഒന്നും വാങ്ങാൻ നിൽക്കാറില്ല. ഏറ്റവും ചുരുങ്ങിയത് വസ്തുതാപരമായി ഉത്തരവാദിത്തത്തോടെ കാര്യം പറയാം. ഈ ഫ്രസ്ട്രേഷനിൽ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ കേരളം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നുണ്ട്. ഫാക്ട്സ് മാറ്റർ. അതായത് കെ സുധാകരനെയും VD സതീശനെയും കേസിൽ പെടുത്തി അകത്താക്കിയാലേ പിണറായി വിജയനും LDFനും ഭരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് എന്നൊരു നെറേറ്റീവ് ഉണ്ട്. പക്ഷേ ഈ കേസിന്റെ നാൾവഴികൾ നിങ്ങൾ നോക്കൂ. അതായത് മോൺസൺ മാവുങ്കലിന് 25 ലക്ഷം രൂപ കൊടുത്തു എന്നും അതിൽ 10 ലക്ഷം രൂപ ഈ ചങ്ങാതി അടുക്കി കെ സുധാകരനെ അടിച്ചു മാറ്റി എന്നും പറഞ്ഞ് കേസ് കൊടുത്തിട്ട് എത്ര കാലമായി. ആ കേസിന്റെ പുറത്ത് അടയിരിക്കുകയായിരുന്നു കേരള പോലീസ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന, ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കേരള പോലീസ്. ഒടുവിൽ അവർ ഹൈക്കോടതിയെ സമീപിച്ച് CBI എൻക്വയറി ആവശ്യപ്പെട്ടതിന് ശേഷമാണ് ക്രൈംബ്രാഞ്ച് ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നത്. സത്യത്തിൽ ഡ്യൂട്ടിഫുൾ ആയിട്ട് അന്വേഷിച്ചിരുന്നെങ്കിൽ, മര്യാദയ്ക്ക് അന്വേഷിച്ചിരുന്നെങ്കിൽ ഇതിനു മുന്നേ കെ സുധാകരൻ അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. കുറ്റകരമായ അലംഭാവമാണ്, ഡിലേ ആണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ നിന്നുണ്ടായത്. നിങ്ങൾ പറയുന്നത് പോലെയല്ല, നേരെ മറിച്ചാണ്. പുനർജനി സംഭവത്തിൽ VD സതീശനെതിരെ പരാതി വരുന്നത് കഴിഞ്ഞ പിണറായി വിജയൻ മന്ത്രിസഭയുടെ കാലത്താണ്. MLA മാർക്കെതിരെ കേസെടുക്കണമെങ്കിൽ, അന്വേഷിക്കണമെങ്കിൽ സ്പീക്കറുടെ അനുമതി വേണമെന്നുള്ള ഒരു ക്ലോസ് ഉപയോഗിച്ച് അന്നത്തെ സ്പീക്കറായിരുന്ന P ശ്രീരാമകൃഷ്ണൻ അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇത്രയും കാലം VD സതീശൻ സുഖമായിട്ട് പത്രക്കാരെ ചോദിക്കുമ്പം സൗകര്യമില്ല പറയാൻ, താൻ മഞ്ഞപത്രമാണെന്നൊക്കെ പറഞ്ഞ് കണ്ണുരുട്ടി കാണിച്ച് നടക്കുകയായിരുന്നു. രണ്ടാം തവണയും ഇതേ പരാതിയുമായി ആളുകൾ അതിന്റെ പിറകിൽ തൂങ്ങിയപ്പോഴാണ് ആ കേസെടുത്ത് അന്വേഷിക്കാൻ സ്പീക്കർ അനുമതി നൽകിയത്. സത്യത്തിൽ ഇടതുപക്ഷ മുന്നണി, ആഭ്യന്തര വകുപ്പ് മറുപടി പറയേണ്ടത് എന്തുകൊണ്ട് ഒന്നാം ഘട്ടത്തിൽ VD സതീശനെതിരെ കേസെടുക്കാൻ അനുമതി കൊടുത്തില്ല എന്നുള്ളതാണ്.
എന്തുകൊണ്ട് 25 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത കേസ് അവർ ഹൈക്കോടതിയിൽ പോയിട്ട് CBI എൻക്വയറി ആവശ്യപ്പെടുന്നത് വരെ സമഗ്രമായി അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇടതുപക്ഷം കേരളത്തിനോട് മറുപടി പറയേണ്ട കാര്യം. നിങ്ങൾ പറയുന്നത് ഫാക്ടിന്റെ നേർമറുവശമാണ്, നേരെ ഓപ്പോസിറ്റായ വശമാണ് നിങ്ങൾ പറയുന്നത്. ഇത് ആളുകൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി ഭംഗി നിറയാണ് നമ്മൾ എത്തിയ വയലൻസിന്റെ കാര്യം നോക്കൂ. വയലൻസ്, പൊളിറ്റിക്കൽ വയലൻസിനെ പറ്റി നമ്മൾ 4 പേര് ചർച്ചയിൽ പങ്കെടുക്കുന്നു. 3 പേർ നികേഷ് പറയുന്നതും ഞാൻ പറയുന്നതും KJ പറയുന്നതും ആരൊക്കെ എപ്പോഴൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടോ അത് പറയണം, വയലൻസ് ഒന്ന് അവസാനിക്കട്ടെ എന്നാണ്. കോൺഗ്രസിന്റെ പ്രതിയുടെ ഭാഷ എന്താണെന്ന് നോക്കൂ നിങ്ങൾ. ഞങ്ങൾ കൊല്ലാറുണ്ട്, പക്ഷെ അത് സ്വാഭാവികമായ കൊല്ലലാണ്. CPM കൊല്ലാറുണ്ട്, അത് പ്ലാൻഡ് ആയതാണ്. പിന്നെ എണ്ണത്തിൽ കൂടുതൽ CPMമാർ മരിച്ചിട്ടുണ്ടാവും. അതിന്റെ കാരണം എന്താണ്? അവർ തമ്മിൽ വെട്ടി നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇല്ലല്ല, ഞാൻ കൊല്ലാറ സമയത്ത് പറയൂ. നിങ്ങൾ നിങ്ങളുടെ വൈകി നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ സമയം കാര്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞില്ലേ അതൊരു ന്യായം? അലക്സാണ്ടറുടെ ആർമിയിലെ പടയാളികൾ കൊല്ലാറുണ്ടോ? അതാ പറഞ്ഞത്, അത് തന്നെയാ പറഞ്ഞത്. നിങ്ങൾ ഉപയോഗിച്ച വാക്ക് എന്താണ്? അത് നിങ്ങൾ ഒരു കശപിണ്ടാവുന്നു. വലിയ വലിയ ആളുകൾ അത് അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയട്ടെ, മനുഷ്യർ സ്വാഭാവികമായി നടക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പറഞ്ഞു. ധീരജിന്റെ ഇടനെഞ്ചിലേക്ക് കത്തി കുത്തിക്കേറ്റിയ ആളെ പറ്റി നിങ്ങളുടെ KPCC പ്രസിഡന്റ് പറഞ്ഞ കാര്യം എന്താണെന്ന് ഇന്നും ഇവിടെയുണ്ട്. നിങ്ങൾ മറന്നുപോകരുത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോരക്കറ പടർന്നിട്ടുള്ള ഖദർ കോൺഗ്രസ് ആണ് ധരിക്കുന്നത്. 20,000-ത്തിലധികം സിഖുകാരെയാണ് നിങ്ങളുടെ മുൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കൊന്ന് തള്ളിയിട്ടുള്ളത്. ഗുജറാത്തിൽ 1,000 കടന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കോൺഗ്രസ്സുകാരൻ അഹിംസയെ പറ്റി പ്രസംഗിക്കേണ്ട. ഇനിയും കൊല്ലുമെന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരാണ്. 7 വർഷമായി പറയട്ടെ. 7 വർഷമായി CPM കേരളത്തിൽ ആയുധം താഴെ പറയട്ടെ. എന്റെ കുട്ടികള് നികേഷ്, ഇത് ശരിയല്ല, അയാളെ മ്യൂട്ട് ചെയ്യണം. കുട്ടിയെ ന്യായീകരിച്ച ആ റെസ്പോൺസിനെ ന്യായീകരിച്ച ആളാണ് KPCC പ്രസിഡന്റ്. ധീരജിനെ ഇങ്ങനെ കൊന്നിട്ടും ഒരു തിരിച്ചടി പോലും, ഒരു KSU-ക്കാരന്റെ മേൽ ഒരു തരി മണ്ണ് പോലും കേരളത്തിൽ വീണിട്ടില്ല. 70% വിദ്യാർത്ഥികളുടെ അംഗത്വമുള്ള സംഘടനയാണ് SFI. എന്നിട്ട് പോലും ഇത്രയും കാലം കൊണ്ട് ഒരൊറ്റ കുട്ടി പോലും SFI-യുടെ കൈകൊണ്ട് മരിച്ചു വീണിട്ടില്ല കേരളത്തിന്റെ മണ്ണിൽ. നിങ്ങൾ ഓർക്കണം, കണക്ക് തന്നെ പറയും. 20,000 സിഖുകാരെ കൊന്ന ചോരപുരന്റെ കൈകൊണ്ടാണ് നൌഷാദ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. അഹിംസയെ പറ്റിയിട്ട് CPM അക്രമ പാർട്ടിയാണെന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുന്നത്. പല പാർട്ടികളും ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. കണ്ണൂരിലെ പൊളിറ്റിക്കൽ വയലൻസിനെ പറ്റി നടന്ന വളരെ സമഗ്രമായ ഒരു പഠനത്തിൽ ഇൻവോൾവ് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ പേഴ്സണലി. സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂയോർക്ക് നടത്തിയ ഒരു പഠനത്തിൽ എല്ലാ പാർട്ടികളുടെയും മോഡസ് ഓപ്പറാൻഡി ഒന്നുപോലെ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഒന്ന് സ്പോണ്ടേനിയസും ഒന്ന് പ്ലാൻഡും അല്ല. കണ്ണൂരിലെ പൊളിറ്റിക്കൽ വയലൻസിനെ പറ്റി വന്നിട്ടുണ്ട്. ജയരാജന്റെ അവാർഡ് കിട്ടിയ സിനിമ എന്താ പറയാ, പകർന്നാട്ടത്തിന്റെ പിന്നിൽ വർക്ക് ചെയ്ത ആളാണ് ഞാൻ. കുറെ ആളുകളോട് സംസാരിച്ചിട്ടുണ്ട്. എനിക്കറിയാം, 2 പാർട്ടിയിലെയും 3 പാർട്ടിയിലെയും ആളുകളുടെ എന്താ പറയാ നിസ്സഹായമായ അവസ്ഥയിൽ ഒരു വ്യത്യാസം. യാഥാർത്ഥ്യവുമായി ഒട്ടും യോജിക്കാത്ത ഒരു കഥ മെനഞ്ഞ് അതിൻ്റെ പേരിൽ ഫേസ്ബുക്കിൽ വിരിച്ച തൻ്റെ കൈതോലപ്പായ മടക്കി മുങ്ങിയ ഒരാളുടെ ഒരു വെളിവുമില്ലാത്ത മറ്റൊരു വെളിപ്പെടുത്തൽ ചാനൽ ചർച്ചയാക്കുന്നവർ ഈ മേഖലയിൽ എന്ത് പുതിയ മാതൃക സൃഷ്ടിക്കുമെന്നാണ് നാം പ്രതീക്ഷിക്കേണ്ടത്? മറ്റു മഞ്ഞകളിൽ അലിഞ്ഞു നിൽക്കാനാണ് നിങ്ങളും ശ്രമിക്കുന്നതെങ്കിൽ റിനോവേഷന് മുമ്പുണ്ടായിരുന്ന ഈ ബൂസ്റ്റപ്പ് എന്തിനായിരുന്നു റിപ്പോർട്ടറെ? മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.